ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് vtec എൻജിൻ എന്ന് മിക്കവർക്കും അറിയില്ല. ഇത് vtec എൻജിൻ എന്താണെന്ന് അറിയുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അല്ലാത്തവർ ഇത് കാണുക. vtec എൻജിൻ എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ ഫോം വേരിയബിൾ ടൈമിംഗ് ഇലക്ട്രോണിക്കൽ കൺട്രോൾ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇത് കാണുന്നത് ഹോണ്ടയുടെ വണ്ടികളിലാണ്. ഹോണ്ട സിറ്റി എന്ന വണ്ടി 1999 ലോഞ്ച് ചെയ്തതാണ്. അതിൻ്റെ സെക്കൻഡ് ജനറേഷനിൽ എൻജിൻ കണ്ടുവരുന്നുണ്ട് vtec. ഈ എൻജിനിൽ 2 വ്യത്യസ്ത തരമായുള്ള ക്യാം ഷാഫ്റ്റുകൾ കാണാം. ആദ്യത്തെ ക്യാം ഷാഫ്റ്റ് ലോ RPM വേണ്ടിയാണ്. ഈ ക്യാം ഷാഫ്റ്റ് നല്ല ഗുഡ് ടോർക്കും എക്സലൻറ്റ് ഡ്രൈവബിലിറ്റിയും ഈ ക്യാം ഷാഫ്റ്റ് കൊടുക്കും. രണ്ടാമത്തെ ഒരു ക്യാം ഷാഫ്റ്റ് വരുന്നത് ഹൈ RPM വേണ്ടിയാണ്. അത് നല്ല മികച്ച ടൈമിങ്ങും നല്ല ലോങ്ങർ ഡ്യൂറേഷനും ആ ക്യാം ഷാഫ്റ്റ് കൊടുക്കും. ഈ സിസ്റ്റം സാധാരണയായി സ്പെസിഫിക് RPMലൊക്കെയാണ് കൊടുക്കാറ്. എന്നിട്ട് പതുക്കെ അത് HP പതുക്കെ അത് ഇൻക്രീസ് ചെയ്യും. അങ്ങനെ ഈ വണ്ടിക്ക് എൻജിന് മികച്ച പവർ ലഭിക്കും. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലോ RPM വേറൊരു ക്യാം ഷാഫ്റ്റും ഹൈ RPM വേറൊരു ക്യാം ഷാഫ്റ്റുമാണ് ഈ എൻജിൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മറ്റു വണ്ടികളിൽ വെച്ചിട്ട് ഈ വണ്ടിക്ക് നല്ലൊരു പവർ ലഭിക്കും. ഈ വണ്ടിയിൽ പൊതുവെ ഗിയർ റേഷ്യോ വളരെ കൂടുതലായിരിക്കും. അതായത് സെക്കൻഡ് ഗിയറിൽ തന്നെ ഇത് 110 km/h കയറും. അതും 100 km/h 11.5 സെക്കൻഡിലാണ് ഈ വണ്ടി കയറുന്നത്. അപ്പോൾ അത്രയും നല്ല ഗിയർ റേഷ്യോ വണ്ടിക്കുണ്ട്. ഈ വണ്ടിയുമായി കമ്പയർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയുണ്ട്, മാരുതി സുസുക്കി ST. അതും ഇതുപോലെ തന്നെ ഗിയർ റേഷ്യോ കൂടുതലുള്ള വണ്ടിയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഈ മാരുതി സുസുക്കി STൻ്റെ സ്പെസിഫിക്കേഷൻ, ഫീച്ചേഴ്സും പിന്നെ ആ വണ്ടി ഈ ഹോണ്ട സിറ്റിയുമായി എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ഗുഡ് ബൈ. പിന്നെ ഈ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക.